നമസ്കാരം, ഞാൻ ആശ നായർ. സ്റ്റാർലൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത് അവൾ രാജലക്ഷ്മി എന്ന മൂവി. ഇതിനോടകം തന്നെ പ്രേക്ഷക ലക്ഷങ്ങൾ നമ്മുടെ പ്രൈം പ്ലാറ്റ്ഫോമിലൂടെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിൻ്റെ പ്രധാന നടനായ ശ്രീ മനോജ് പയ്യോളിയെ ഇൻ്റർവ്യൂ ചെയ്യാനാണ് അദ്ദേഹം ഇവിടെ നമ്മോടൊപ്പം ഉണ്ട്. പയ്യോളി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ഒരുപാട് കലാകാരന്മാരെയും സ്പോർട്സ് താരങ്ങളുടെയും പ്രധാനമായിട്ട് പി ടി ഉഷയുടെ നാടാണ്. അവിടുന്ന് ഒരു കലാകാരനായിട്ട് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാറിൻ്റെ ഒരു ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന മൂവിയാണ്, അത് പ്രൈം തിയേറ്ററിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. രാജലക്ഷ്മി എന്നാണ് അതിൻ്റെ പേര്. ഒരു ഹൊറർ ടച്ചുള്ള അവൾ രാജലക്ഷ്മി. അപ്പോൾ ഒരു ഹൊറർ ടച്ചുള്ള ഒരു മൂവിയാണ്. അപ്പോൾ ഇതിനോടകം തന്നെ ഒരുപാട് പ്രേക്ഷകർ അത് കാണുകയും നല്ല രീതിയിലുള്ള അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിങ്ങനെ കുറച്ച് കുറച്ച് സ്പ്രെഡാവാൻ, അപ്പം ഞാനും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇത് എല്ലാവരും ഇങ്ങനെ കണ്ടു, നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്കും കാണാൻ ഒരു ആഗ്രഹം ഉണ്ടായി കണ്ടു. ഇത് കണ്ടതിന് ശേഷം സാർ എനിക്ക് വന്ന ഒരു, അത് ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും അത് ഉണ്ടാവുമല്ലോ, ഇതിന് ഒരു മണിച്ചിത്രത്താഴിൻ്റെ ഒരു ടച്ച് ഉണ്ടോ എന്ന് എനിക്ക് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ വരുമ്പോഴത്തേക്കും സാറിൻ്റെ അത് ചോദിക്കണം എന്ന് ഞാൻ വിചാരിച്ചു കൊണ്ടിരുന്നത്. ശരിക്കും അതിൻ്റെ നമ്മൾ ഫസ്റ്റ് ആ മൂവി ഫസ്റ്റ് സ്റ്റാർട്ടിങ് കാണുമ്പോഴും അതിൻ്റെ ഒരു മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴും ഒക്കെ അതിൻ്റെ ഒരു ടച്ച് ഉണ്ടാവും. അപ്പോൾ സാർ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് എങ്ങനെയായിരുന്നു അതിൻ്റെ റെസ്പോൺസ്? മീൻസ് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് ആരെങ്കിലും പറയുമോ എന്നുള്ളൊരു ഉത്ഭയം ഉണ്ടായിരുന്നു? അത് അതൊരു റിസ്ക് ആയിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഇത് സാഹസികമായിട്ട് ഇത് ചെയ്ത് പിന്നെ അത് എതിർത്ത് നിൽക്കാന്നുള്ളൊരിതുണ്ടായിരുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ചെയ്തത് ഡയറക്ടർ ശ്രീ വിനീഷ് ആരാധ്യയാണ്. മലയാളത്തിൽ മൂവി ചെയ്തിട്ടുള്ളൊരു ഫേമസ് ഡയറക്ടറാണ്. ഞങ്ങൾ നാട്ടുകാരാണ്, കോഴിക്കോടുകാരാണ്. അപ്പം ഞങ്ങൾ ഈ കഥ സെലക്ട് ചെയ്ത് ഇത് ചെയ്യാന്ന് വെച്ച സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഏകദേശം ഇതുണ്ടായിരുന്നു. കാരണം മണിച്ചത്രത്താഴ് ഒരുപാട് വലിയ ആർട്ടിസ്റ്റ് നിരയുള്ള ലാലേട്ടനൊക്കെ ചെയ്ത ഒരു വർക്കാണ്. അപ്പം ഇത് ഞങ്ങൾ പുതിയ ആൾക്കാർ ചെയ്യുന്ന ഒരു വർക്കാണ്. അപ്പോൾ മണിച്ചത്രത്താഴിൻ്റെ കുറച്ച് സീക്വൻസ് ഇതിനകത്ത് വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൽ നമ്മൾ ശോഭന അവതരിപ്പിച്ച ഗംഗ എന്ന കഥാപാത്രം, ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. പിന്നെ സുരേഷ് ഗോപി, അതുപോലെ തന്നെ ലാലേട്ടനൊക്കെ ചെയ്ത ആ കഥാപാത്രങ്ങൾ. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഈ ശരണ്യയുടെ കഥാപാത്രം ഏകദേശം ശോഭനയുടെ കഥാപാത്രമായിട്ട് ചെറിയ സാമ്യമുണ്ട്, ശരിയാണ്. പക്ഷേ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥയാണ്. കാരണം അത് മണിച്ചത്രതായ ഒരു വേറെ ലെവലിലുള്ള ഒരു കഥാപാത്രമാണ്. ഗംഗ എന്ന കഥാപാത്രം മാടമ്പള്ളിയിൽ ചിത്തബ്രഹ്മം പിടിച്ചിട്ട് പിന്നെ ചില സമയങ്ങളിൽ ഡ്യുവൽ കാണിക്കുന്നു. പക്ഷേ ഇവിടെ ഈ ഒരു തറവാട്ടിലെ തറവാട് വീടിനകത്ത് ഒരു അവിടെ ദേവനാരായണൻ എന്ന് പറഞ്ഞ ഒരു തറവാട് ഒടുവിലുള്ളൊരു ആള് വെളിയിൽ പോവുകയും പഠിക്കുകയും തിരിച്ചു വരികയും കല്യാണം കഴിച്ചു വരികയും ചെയ്യുന്ന സീക്വൻസിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാമുകിയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു അമ്മാവൻ്റെ മകൾ ആ വീട്ടിലുണ്ടായിരുന്നു. രാജലക്ഷ്മി എന്നാണ് ആ കുട്ടിയുടെ പേര്. അവർ കലാകാരിയായിരുന്നു, ഒരുപാട് എന്താണ് നല്ലൊരു പേഴ്സണാലിറ്റി ആയിരുന്നു, ഒരു നല്ല കലാകാരിയായിരുന്നു. ആ വീട്ടിൽ വരുന്നതിന് സമയത്ത് തന്നെ അവളുടെ തിരോധാനമാണ്. അപ്പോൾ രാജലക്ഷ്മി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾ ഈ കഥ ഈ സിനിമയിൽ പറയുന്നത്. അതെ അതെ, അതെനിക്ക് കാണാൻ പറ്റില്ല. എൻ്റെ ഭാര്യ കഥാപാത്രത്തിന് മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. തേജലക്ഷ്മി എന്നാണ് ഭാര്യയുടെ കഥാപാത്രം ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ തേജലക്ഷ്മിയുടെ മനസ്സിൽ, തേജലക്ഷ്മിയുടെ മുമ്പിൽ രാജലക്ഷ്മി പലപ്പോഴും പ്രത്യക്ഷപ്പെടുകയാണ് പല ഭാഗങ്ങളിൽ വെച്ചിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ? അതെ അതെ, അവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ ഒരു ജോലിക്കാരി, അത് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ടാണ്, അവരുടെ അവരെ പീഡിപ്പിക്കുന്നതായിട്ടുള്ള കുറച്ച് സീക്വൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതും ഇതിനകത്തൊരു ഇതാണ്. നമ്മൾ അങ്ങനെയുള്ള വിഭാഗങ്ങൾ പീഡിക്കപ്പെടുന്നതായിട്ടുള്ള കുറേ സംഭവങ്ങൾ. അപ്പം അത് പിന്നെ മയക്കുമരുന്ന്, എൻ്റെ ഭാര്യ കഥാപാത്രം എന്ന് പറഞ്ഞാൽ തേജലക്ഷ്മി മയക്കുമരുന്ന് യൂസ് ചെയ്യുന്ന ഒരു ലേഡിയാണ്. അപ്പം മയക്കുമരുന്നിൻ്റെയും ഒരു ഒരു നല്ലൊരു ഫാമിലിയിൽ, ഒരു സൊസൈറ്റിയിൽ മയക്കുമരുന്നും എത്തിപ്പെടുന്നു, അത് അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ സീക്വൻസ്. അപ്പോൾ ഒരുപാട് സംഭവ വികാസങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ടുള്ളൊരു, ഇതൊരു സമൂഹത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജും കൂടിയാണ് ഇതിനകത്ത്. അതായത് ഒരു ലേഡിയുടെ മാനസികമായിട്ടുള്ള ഒരു വിഭ്രാന്തി, അതായത് അവിടെ എത്തിപ്പെടുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് ഹസ്ബൻഡിൻ്റെ പൂർവ്വകാമുകി അമ്മാവിൻ്റെ മകളാണ് എന്നുള്ളത്. അപ്പോൾ അവർക്കുള്ളൊരു ആ മനസ്സിലുള്ളൊരു വിഭ്രാന്തിയാണ് അത്. അതുകൂടി ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവർക്കൊരു പ്രത്യേക മാനസികാവസ്ഥയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂടിക്കളരുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്ലസ് നമ്മളൊരു ദളിത് ഒരു യുവതി അവിടെ പീഡിപ്പിക്കപ്പെടുന്നു, ഇവരതിൻ്റെ ഭാഗമാകുന്നു, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സീക്വൻസ് കോർത്തിണക്കിയതാണ് ഈ അവൾ രാജലക്ഷ്മി എന്ന് പറഞ്ഞ മൂവി.
അപ്പം അതിന്റെ ഒരു കാര്യം കൂടെ, ഇതിൽ നമ്മൾ ഈ കഥ പൂർണ്ണമാക്കുന്നില്ല, ഇത് നമ്മളൊരു എൻഡിങ്ങിൽ വെച്ച് നിർത്തിയിരിക്കുകയാണ് ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട്. കാരണം ഈ ഒരു മൂവി ആയിരുന്നു നമ്മുടെ ഉദ്ദേശം, ഒരു മൂവി ആയിട്ട് ചെയ്യാനുള്ള ഉദ്ദേശമായിരുന്നു അവളുടെ രാജലക്ഷ്മി. പക്ഷേ പലപ്പോഴും ഈ കൊറോണയുടെ ഇഷ്യൂസും കാരണങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഫെബ്രുവരിയിൽ തുടങ്ങി വെച്ച ഷൂട്ട് നമുക്ക് പിന്നീട് കൊറോണയ്ക്ക് ശേഷം നമുക്ക് രണ്ടാമത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചെയ്തു വെച്ചു. അപ്പോൾ ഒരു ചെറിയ ഒരു മൂവി ആയിട്ടാണ് നമ്മളിപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. അത് പ്രൈം തിയേറ്ററിൽ ആണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ടാം സെക്കൻഡ് പാർട്ട് അതിനുള്ള കഥ നമ്മുടെ അടുത്തുണ്ട്, അതൊക്കെ റെഡി ആയിരിക്കുകയാണ്. അപ്പം പൂർണ്ണമായിട്ടുള്ള കഥ നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടി ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടി വരാനുണ്ട്. കൂടാതെ ദേശാടന പക്ഷി അല്ലേ? അതെ അതെ, ദേശാടന പക്ഷികൾ എന്നുള്ള ഒരു വലിയൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ സാർ അതിന്റെ അഡ്മിൻ ആണ്. അതിൽ പല ആർട്ടിസ്റ്റുകളും ഉണ്ട്. അതിൽ കുറെ ആർട്ടിസ്റ്റുകളാണ് ഇതിനകത്ത് സാറിന്റെ സിനിമയിൽ ഭാഗമായിട്ടുള്ള കഥാപാത്രങ്ങൾ. അപ്പോൾ എല്ലാവരെയും കൂട്ടി നിർത്തിയിട്ട് ഒരു സിനിമ, അങ്ങനെ ഒരു പ്ലാനിങ് ആയിട്ട് സാറിന്റെ മനസ്സിലുണ്ടോ? അതെ അതെ, അതെ, തീർച്ചയായിട്ടും. ഞാൻ ഈ ദേശാടന പക്ഷികൾ ഗ്രൂപ്പ് തുടങ്ങി ഏകദേശം ഒരു 3 വർഷമായി. ഓൾറെഡി ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്, അത് ഒരു 4-5 ഗ്രൂപ്പുകളുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ കുറെ കൂട്ടായ്മയിലുള്ള കുറെ ആർട്ടിസ്റ്റുകൾ. അപ്പം നമ്മൾ ഈ ആർട്ടിസ്റ്റുകൾ എല്ലാ വിഭാഗങ്ങളിലുള്ള ആർട്ടിസ്റ്റുകളെയും, ഇപ്പം ടെക്നിക്കൽ സൈഡ്, അതുപോലെ തന്നെ ആർട്ടിസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ്, എന്താണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ, അപ്പോൾ എല്ലാ വിഭാഗക്കാരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് അപ്പം നമുക്ക് ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മുമ്പ് തന്നെ നമ്മൾ ആവശ്യപ്പെടുന്ന ആൾക്കാർ, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ അല്ലെങ്കിൽ ടെക്നിക്കൽ സൈഡ് ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് ഒരു ഗ്രൂപ്പിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രൂപ്പ്, ഈ ഒരു ദേശാടന പക്ഷികൾ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് തുടങ്ങുകയും അതിനകത്ത് ആർട്ടിസ്റ്റുകളെയും അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡ് എല്ലാ ആൾക്കാരെയും കോർഡിനേറ്റ് ഒന്നിച്ച് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് അതിലുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പറ്റും. അത് പിന്നെ നമുക്ക് ഈ ഒരുപാട് സെർച്ചിങ് ഒരു അല്ലെങ്കിൽ ഈ കാസ്റ്റിംഗ് കോൾ വെച്ചിട്ട് പിന്നെ പുതിയ പുതിയ താരങ്ങൾ ആവശ്യമുണ്ട് എന്ന പരസ്യത്തിൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല. നമ്മൾ ചെയ്യുന്ന മൂവിയുടെ വർക്കുകളുടെ പിന്നെ പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പിന്നെ അവരുടെ ഒരുപാട് സപ്പോർട്ടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ അവളുടെ രാജലക്ഷ്മി ഇറങ്ങിയ സമയത്ത് ഒത്തിരി പ്രൊമോഷൻസ് ഈ പുതിയ തലമുറയിലുള്ള കുട്ടികൾ നമുക്ക് ചെയ്തു തന്നു, വീഡിയോസ് ആയിട്ടും അതുപോലെ തന്നെ ഒത്തിരി ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഒരു വലിയ മൂവി റിലീസ് ചെയ്യുന്ന പോലെ തന്നെ കേരളത്തിലെല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഈ രാജലക്ഷ്മിയുടെ പരസ്യത്തിക്കാൻ പറ്റി. അത് വലിയൊരു കാര്യമാണ്. അതൊക്കെ എനിക്ക് ഈ ഹെൽപ്പ് കിട്ടിയത് ഈ കൂട്ടായ്മയിലൂടെയാണ്. ഒത്തിരി ഹെൽപ്പ് അതിൽ നിന്ന് കിട്ടി. എല്ലായിടത്തും ഞാൻ ഈ സമയത്ത് നന്ദി പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ അവൾ രാജലക്ഷ്മി വളർന്നത്. അത് എത്തി ഇപ്പോൾ പ്രൈം തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. അത് 100 രൂപ കൊടുത്ത് നമുക്ക് ഡൗൺലോഡ്, ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഈ മൂവി കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു മൂവിയാണ് ഇത്. പിന്നെ ഇതിൻ്റെ ബാക്കി ഇനിയും സാറ് തുടരും എന്നാണ് അതിനകത്ത് സാറ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം സാർ, നമ്മൾ സാറിപ്പോൾ ഒരു നായകനായിട്ട് അല്ലെങ്കിൽ ഒരു കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ മൂവിയിലേക്ക് ഇങ്ങനെ വന്നത്, എൻ്റർ ചെയ്തത്. അപ്പോൾ ഇനിയും സാറിൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറേ കഥാപാത്രങ്ങൾ, നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കണമെന്നും, അപ്പോൾ അത് കൂടാതെ ഡയറക്ഷൻ ചെയ്യണം എന്ന് എന്തെങ്കിലും മനസ്സിലൊരാഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്യണം, അതിൻ്റെ ഭാഗമാകണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? താല്പര്യം അഭിനയമാണ്. കാരണം ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു വർക്കാണ്. കാരണം നമ്മളതിനൊന്നും ആയിട്ടില്ല. ഇപ്പം നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല നല്ല കഥകൾ ഉണ്ടാകുമ്പം തീർച്ചയായിട്ടും അത് കോർഡിനേഷൻ ചെയ്ത് കൂട്ടായ്മകളിലൂടെ, അപ്പോൾ നമ്മുടേതായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതിലൂടെ വർക്കുകൾ ചെയ്ത് മുമ്പിൽ വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ മുമ്പോട്ടുള്ള നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം ഒരു പക്ഷേ അങ്ങനെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ തോന്നിയാൽ അത് മുമ്പോട്ടുള്ളതാണ്. ഇതുവരെ ഡയറക്ഷൻ എന്ന് പറഞ്ഞ ഒരു മേഖലയിലോട്ട് ഒരു, പിന്നെ ഒത്തിരി വർക്കുകൾക്ക് ഇടയിൽ നിന്ന് ലീവുകളിലൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ ഈ വർക്കുകൾ ചെയ്യുന്നത്. അപ്പം വളരെ ലിമിറ്റഡ് പീരീഡ് മാത്രമേ നമുക്കുണ്ടാവും, കുറച്ച് സമയത്തിന്, ഒരു 10-15 ദിവസം. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മളത് തീർത്തിട്ട് പോകാന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ വർക്കുകളൊക്കെ തന്നെ ഞാൻ ചെറിയ ചെറിയ അവധികളിൽ തീർത്തതാണ്. പിന്നീടുള്ള വർക്കുകൾ ഡയറക്ടേഴ്സിൻ്റെ മുകളിലാണ് വരുന്നത്, അവരുടെ ഡിപ്പെൻഡ് ചെയ്താണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ അത് സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ പഠിക്കുന്ന കാലത്ത് ഈ നാടകത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു? ആ സമയത്ത് ഫാമിലി ഫുൾ സപ്പോർട്ടായിരുന്നു. 10-ാം ക്ലാസ്സിന് ശേഷമാണ് കൂടുതലായിട്ടും നാടകങ്ങളിലോട്ട് വരുന്നത്. 10-ാം ക്ലാസ് പ്രീ ഡിഗ്രി ഒക്കെ ആ സമയത്താണ്. പിന്നെ 18 വയസ്സിന് ശേഷം ജോലിയിലോട്ട് കയറുകയായിരുന്നു. പിന്നെ കൂടുതലായിട്ടും നമ്മൾ ഇന്ത്യ, കേരളത്തിന് വെളിയിലായിരുന്നു പലപ്പോഴും. പല സ്ഥലങ്ങളിൽ ജോലിയും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മൂവികളൊക്കെ ഒരുപാട് മിസ്സായിട്ടുണ്ട്. അതൊക്കെ പിന്നീട്
സീഡികളും അതുപോലെ തന്നെ കാസറ്റുകളിലൊക്കെ കണ്ട് തീർക്കുമായിരുന്നു. അപ്പോഴൊക്കെ സിനിമ ഒരുപാട് മിസ്സിങ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഈ വാട്സപ്പ് അതുപോലെ തന്നെ സിനിമയൊക്കെ കൂടുതലായിട്ട് സജീവമായി വന്നപ്പം ചെറിയ ചെറിയ അത് കൊമേഴ്ഷ്യൽ അല്ലാത്ത മൂവി ഫൈനാൻഷ്യൽ കാര്യങ്ങളൊന്നും കൂടുതൽ ഇടപെടാത്ത രീതികളിലുള്ള വർക്കുകൾ ചെയ്ത് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ സാറിന് ഇത്രയും ഒരു കലാപരമായ കഴിവുകളും ആ ഒരു ആഗ്രഹങ്ങളും ഉള്ളപ്പോൾ സാർ എങ്ങനെയാണ് ഈ ഒരു ഡിഫൻസിലേക്ക് പോകാനായിട്ടുള്ളൊരു വഴി ഉണ്ടായത്? ഫാമിലി ഫുൾ സപ്പോർട്ടാണെന്ന് പറഞ്ഞു. വേണമെങ്കിൽ സാറിന് ഈ ചെറുപ്പത്തിൽ തന്നെ ഈ സിനിമയോ സീരിയലോ അങ്ങനെയുള്ള ഏതെങ്കിലും മേഖലകളിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു, അതിനുള്ള കഴിവുണ്ടായിരുന്നു. പക്ഷേ സാറ് നേരെ ഓപ്പോസിറ്റ് ഒരു ഡിഫൻസ്, അതും മറ്റാരും തിരഞ്ഞെടുക്കാത്ത ഒരു ഇതാണ് ഡിഫൻസ് എന്ന് പറയുന്നത്, അങ്ങനെ ആരും പ്രിഫർ ചെയ്യാത്തത്, അതിലേക്ക് സാർ ഇത് എങ്ങനെയാണ് വന്നത്? അപ്പോഴേ അറിയായിരുന്നല്ലോ ഡിഫൻസിൽ പോകുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻസ് വരും, അപ്പോൾ മൂവിക്ക് ഉള്ള ആ ഒരു സമയങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, ഫ്ലെക്സിബിൾ അല്ലല്ലോ ഒട്ടും ജോലി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഡിഫൻസ് തിരഞ്ഞെടുക്കാൻ ആരെങ്കിലും നിർബന്ധം ഉണ്ടായിരുന്നു? അതല്ല, നമുക്ക് കൂടുതൽ ഈ ചെറിയ പ്രായം തൊട്ടേ നമുക്ക് ഒരു ഒരു ഡിഫൻസിൽ പോകാന്നുള്ളൊരു ആ ഒരു ചൊരത്തിളപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയമാണല്ലോ 18 വയസ്സെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടൊരു മേഖലയായിരുന്നു. പിന്നെ അച്ഛൻ്റെ മരണമായിരുന്നു പെട്ടെന്നൊരു ജോലി വേണമെന്നുള്ളൊരു ചിന്തയിലോട്ട് വന്നത്. അങ്ങനെയാണ് പിന്നെ 10ാം ക്ലാസ്സിൽ 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് തോന്നുന്നു അച്ഛൻ്റെ മരണം. പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞു, പിന്നെ പ്രീഡിഗ്രി. ആ 2 വർഷം കൊണ്ട് പിന്നെ കുറേ നമുക്ക് പല കാര്യങ്ങളൊക്കെ തോന്നി. ഒരു ജോലിയാണ് അത്യാവശ്യം വേണ്ടത്, കാരണം സിനിമ ഒന്നൊരു ശാശ്വതമായിട്ടുള്ള ഒരു മേഖലയല്ല എന്നുള്ളൊരു തോന്നൽ ആ സമയത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചിലപ്പം വിജയിക്കാം, ചിലപ്പം പരാജയപ്പെടാം. അപ്പോൾ ഒരു നമ്മുടേതായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയതിന് ശേഷം സിനിമയിലോട്ട് വരാനായിരുന്നു ഒരു ചിന്ത ആ സമയത്തുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. മെയിനായിട്ട് താങ്കൾക്ക് ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വേണമായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു പാഷനായിട്ട് സിനിമയെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മേഖലകളിൽ സാറ് കാണാനായിട്ട് താങ്കൾ വിചാരിച്ചു? അതെ അതെ. നമുക്കൊരു എപ്പോഴും ഈ ഇപ്പോൾ ഈ രംഗത്തോട്ട് വരുന്ന കലാകാരന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഒരു നമ്മുടെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സിനിമ എന്ന മേഖലയിലോട്ട് കയറി വരണം എന്നാണ്. കാരണം അതല്ലെങ്കിൽ നമുക്ക് ഏത് സമയത്തും ഇപ്പോൾ ഈ കൊറോണയുടെ ഇഷ്യൂസൊക്കെ വന്ന സമയത്തും ഒത്തിരി കലാകാരന്മാർക്ക് ജോലിയില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരു സമയമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് തീർച്ചയായിട്ടും മുമ്പോട്ട് ഇനി വരുന്ന കലാകാരന്മാരെങ്കിലും ആദ്യം ഒരു ശാശ്വതമായിട്ടുള്ള ഒരു തൊഴിൽ കാണുകയും അതിനുശേഷം സിനിമയിലോട്ട് എൻട്രി ചെയ്യാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചോയ്സ് ആയിട്ട് വർക്കുകൾ ചെയ്യുകയും അതുപോലെ തന്നെ കുറച്ച് സെലക്റ്റീവ് ആയിട്ട് നല്ല നല്ല വർക്കുകൾ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു. സാർ ഇപ്പം പല മേഖലയല്ല ഇപ്പോൾ ഈ ഡിഫൻസിൽ തന്നെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ടാവും, ഇന്ത്യക്കകത്ത് തന്നെ പുറത്തും അകത്തുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ടാവും. ഈ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ സാർ ആ കലാപരമായ ഒരു ടച്ച് അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ഒരു ബന്ധം, കലാപരമായുള്ള ബന്ധം എവിടെയെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു? അപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഉണ്ടായിരുന്നു? അല്ല, തീർച്ചയായിട്ടും. അപ്പം ഞാൻ ഡിഫൻസിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായി തന്നെ ഞാനെപ്പോഴും ആഗ്രഹിച്ചൊരു കാരണം നാട്ടിൽ ജോലി ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഞാൻ ഒരു 6-7 വർഷത്തെ കൊണ്ട് ഡെപ്യൂട്ടേഷനിൽ CBIയിലോട്ട് പോകാനൊരു അവസരം കിട്ടി. അപ്പോൾ ഞാൻ ജോലി ചെയ്തത് ഹൈദരാബാദിലായിരുന്നു. ഹൈദരാബാദിൽ ഫിലിം നഗർ എന്ന് പറഞ്ഞ സിറ്റിയുടെ വളരെ അടുത്താണ് ഞാൻ താമസിച്ചത്. രണ്ടാമത് എൻ്റെ സിനിമയിലോട്ടുള്ള ഒരു എൻട്രി ഇപ്പം ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. കാരണം ഹൈദരാബാദെത്തെയും ഫിലിം നഗർ എന്ന് പറഞ്ഞ സിറ്റീൻ്റെ അടുത്ത് താമസിക്കാനും പറ്റിയപ്പം സിനിമ മലയാളമായിക്കോട്ടെ ബാക്കി സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജിലുള്ള എല്ലാ സിനിമകളുടെയും മാക്സിമം വർക്കുകൾ ഹൈദരാബാദിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അത് പിന്നെ തെലുങ്കിലോട്ട് ചെറിയ വർക്കുകൾ ചെയ്യാമെന്ന് ധാരണയുണ്ടായി. തെലുങ്കിൽ അതിൻ്റെ ഒരു അവസരങ്ങളൊക്കെ ഒത്തു വന്നപ്പോൾ പിന്നെ പലരും ചോദിച്ചു എന്തിനാണ് തെലുങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ അവസരങ്ങളുണ്ടാവില്ലേ, മലയാളത്തിൽ ചെയ്തുകൂടെ. അപ്പോൾ അങ്ങനെയാണ് 2019 ഒരു ന്യൂജൻ ആദ്യ രാത്രി എന്ന് പറഞ്ഞൊരു ഷോർട്ട് മൂവി ചെയ്യുന്നത്. അത് ഡയറക്ഷൻ ചെയ്തത് ശ്രീ ഒരു പുതിയ സംവിധായകനാണ്, ശ്രീ ഋഷികേഷ് ഓട്ടോ ഒഴിക്കുന്നത്. അത് കുറച്ച് ആൾക്കാർ കണ്ടു. അത് യൂട്യൂബിലാണ് റിലീസ്. നമ്മുടെ മില്ലേനിയം സജിയുടെ മില്ലേനിയം വീഡിയോസ് ആണ് അത് റിലീസ് ചെയ്തത്. അതൊത്തിരി എക്സ്പീരിയൻസ്, ഒരുപാട് ആൾക്കാരുടെ നല്ല അഭിപ്രായം വന്നു, നല്ല കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. അപ്പം കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി. ഫസ്റ്റ് ഒരു മൂവിയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഈ ഒരു മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ അവിടുത്തെ ഈ ക്യാമറ കാര്യങ്ങളെല്ലാം, ഒരു സ്ക്രീൻ പ്രസൻസ്, അതൊക്കെ എങ്ങനെയായിരുന്നു സാറിന്? ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ ആദ്യം എന്തെങ്കിലും? തുടക്കത്തിൽ ഈ അഭിനയം നമുക്ക് ഈ തുടക്കത്തിലെ
നാടകങ്ങളും അതുപോലെ തന്നെ ഈ സ്റ്റേജ് പരിപാടികളൊക്കെ ചെയ്തതുകൊണ്ട് നമുക്കൊരു ഈ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഒരുപാട് ആൾക്കാരുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഈ അഭിനയം എന്ന് പറയുന്നത്. അപ്പം അത് സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് ഒരു കുറച്ചൊരു നേരത്തേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ആ ഒരു കഥാപാത്രമായിട്ട് നമ്മളാണെങ്കിൽ ചേരുകയും പിന്നെ അത് നല്ല രീതിയിൽ പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ എൻ്റെ കൂടെ നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ശ്രുതി മേനോനാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല അഭിപ്രായം വന്നൊരു വർക്കാണ് ഇപ്പോൾ യൂട്യൂബിലുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ നാടകവും സിനിമയും തമ്മിൽ എൻറ്റയർലി ഡിഫറൻസ് ഉണ്ട്. നാടകം ഇമ്മീഡിയറ്റ് റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്നുള്ള. സിനിമ ഇതെല്ലാം കഴിഞ്ഞ് ഡിസ്ട്രിബ്യൂഷൻ തിയേറ്ററിൽ എത്തിയതിന് ശേഷം മാത്രമേ ഒരു റെസ്പോൺസ്, പിന്നെയും അത് ദിവസങ്ങളോളം ആ ഒരു റെസ്പോൺസിനായി നമ്മൾ കാത്തിരിക്കണം. അപ്പോൾ ഇത് ഫസ്റ്റ് യൂട്യൂബിൽ റിലീസ് ചെയ്തപ്പോൾ സാറിന് തോന്നി, മീൻസ് ഇപ്പം നാടകത്തിൽ സാറിന് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പോൾ നാടകമാണോ അതോ ഈ സിനിമ മേഖലയാണോ നല്ലത്, ഏതാണ് നല്ലതെന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരുന്നോ? അല്ല, അത് പലപ്പോഴും ഒരുപാട് ആൾക്കാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. കാരണം നാടകം എന്ന് പറഞ്ഞ് ആ ഒരു സമയം തന്നെ നമുക്ക് അതിൻ്റെ റെസ്പോൺസ് കിട്ടും ഓഡിയൻസിന്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ട് പൂർത്തീകരിക്കുകയും അത് റിലീസ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് പിന്നെ അതിൻ്റെ അഭിനയിച്ച ആൾക്കാരുടെ ഒരു പൂർണ്ണത ഞാൻ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഓഡിയൻസ് ചില സമയത്ത് ആ കഥാപാത്രങ്ങൾ എത്രമാത്രം ഇഴകിച്ചേർന്നിട്ടുണ്ടോ, ഒരു സീനിന് ശേഷം അടുത്ത സീൻ എടുക്കുന്നത് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. അപ്പോൾ ആ കലാകാരൻ എത്ര പൂർണ്ണത ആ ഒരു കഥാപാത്രത്തോട് ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് എക്സ്പീരിയൻസ് ആണ്. അഭിനയം എന്നുള്ളത് ഒരു തന്നെ, പക്ഷേ സിനിമ ആകുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ്. നമുക്ക് കുറച്ച് ഭാഗങ്ങൾ അഭിനയിച്ച് പിന്നെ നമ്മുടെ ഒരു സൗകര്യത്തിന് നോക്കിയിട്ട് എഡിറ്റിംഗ് ടേബിളിൽ വരുമ്പോൾ അതെ നമുക്ക് കാണാം, കറക്ഷൻസ് ചെയ്യാൻ പറ്റും. പിന്നെ സാർ മാരേജിന് ശേഷമാണല്ലോ ഈ ഇതിലേക്ക് കടന്നത്, അപ്പോൾ വൈഫിന്റെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു? എല്ലാവരും നല്ല സപ്പോർട്ടാണ്, പക്ഷെ എന്നാലും കുറച്ച് അതെ കാരണം ഒരുപാട് ഇഷ്യൂസ് ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസ് വരുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും ഒരു ആശങ്ക ഉണ്ടാവും എന്തായാലും. അതെ അതെ, ഒത്തിരി ഇഷ്യൂസ് ഇപ്പം പുതിയ ഈ മേഖലയിലോട്ട് കടന്നു വരുന്ന ആൾക്കാർക്ക് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാരായിട്ടുള്ള നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക, നല്ല റിലേഷൻ. നമ്മൾ ഒരു വർക്കിന് പോകുന്ന സമയത്ത് അത് ഏതാണ് ആരാണോ അതിൻ്റെ ഡയറക്ടർ പാനൽ, അതല്ലെങ്കിൽ അതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചതികൾ ചെന്ന് പറ്റാവുന്ന ഒരു മേഖലയാണ് സിനിമ. അതെ അതെ, അപ്പം അത് ഒക്കെ നോക്കി കണ്ടറിഞ്ഞിട്ട് ഇതിനകത്ത് നിൽക്കുന്നതായി കൂടുതലായിട്ടും നല്ലതെന്നാണ്. സാറിപ്പോൾ ചെറുപ്പത്തിൽ കണ്ടു വളർന്ന സിനിമകൾ, ഇപ്പം നമ്മളും ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറേ മലയാളത്തിൽ നൊസ്റ്റാൾജിക്, ഇപ്പോൾ പത്മരാജൻ സർ, ഭരതൻ സാറിനെയൊക്കെ പോലുള്ള കുറേ ആൾക്കാരുടെ ഫേമസ് ആയിട്ടുള്ള ഡയറക്ടറിനെ ജീനിയസ് ആണ് അവർ, അവരുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫിലിംസ് ആയിരിക്കാം പലപ്പോഴും നമ്മളെ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്നെയൊക്കെ അങ്ങനെയാണ് പ്രേരിപ്പിച്ചിട്ടുള്ള ഘടകങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ സാറിന് അങ്ങനെ ഒരു പ്രേരണ ഉണ്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പഴയ സിനിമകളും ഇപ്പം എല്ലാം ന്യൂ ജെൻ സിനിമകളാണല്ലോ നടക്കുന്നത്, അപ്പോൾ ഈ സിനിമയും തമ്മിലുള്ള ഇപ്പോഴത്തെ സിനിമയും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം സാറിന് എന്താണ് ഫീല് ചെയ്യുന്നത് അതൊന്ന് പറയാമോ? പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് പുതിയ ഡയറക്ടേഴ്സ് വളരെ ചെറിയ ചുറ്റു വട്ടത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഒരു ജീവിതാനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ ചെറിയ ഫാമിലി എന്നൊക്കെ വരുന്ന ആൾക്കാരാണ് ഇപ്പോൾ പുതിയ ഡയറക്ടേഴ്സ്. അപ്പോൾ ഒരുപാട് ഫാമിലി ബാക്ക്ഗ്രൗണ്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ പണ്ടത്തെ ആ രീതിയിലുള്ള കുടുംബപരമായിട്ടുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആൾക്കാരല്ല ഇതിനകത്ത് എത്തിപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പിന്നെ ശുഷ്കാന്തി മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള ഫാമിലി കുടുംബങ്ങളുടെ കഥകളൊന്നും ഇപ്പോൾ മലയാളത്തിൽ വരാറില്ല. കുറച്ചെന്തെങ്കിലുമൊക്കെ ചേരികളിലൂടെ നമ്മളുടെ ഈ കാട്ടിക്കൂട്ടലുകളാണ് ന്യൂജൻ വർക്കുകൾക്ക് വരുന്നത് സിനിമകളൊക്കെ തന്നെ. പക്ഷേ അതിനിടയിലൂടെ ചെറിയ ചില വർക്കുകൾ വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഒരുപാട് ഡെഡിക്കേഷനായിട്ട് വരുന്ന ഡയറക്ടേഴ്സ് നമ്മുടെ പുതിയ ഒത്തിരി ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട്, പിന്നെ പ്രധാനമായിട്ടും നല്ല കഥകളാണ് ഉണ്ടാവേണ്ടത്. കാരണം ഡയറക്ടേഴ്സ് നമുക്ക് ഒത്തിരി പേരുണ്ട്, പക്ഷേ പലപ്പോഴും പലരും പഴയ ഡയറക്ടേഴ്സൊന്നും ഇതിൻ്റെ ഈ സിനിമയായിട്ട് വരാത്തതിൻ്റെ കാരണം എനിക്ക് തോന്നിയത് നല്ല നല്ല കഥകളുടെ ഇല്ലായ്മ, നല്ല കഥകൾ ഉണ്ടാവുന്നില്ല. പണ്ട് കാലത്ത് നല്ല കഥകൾ ഉണ്ടായിരുന്നു, ആ കഥകൾക്കായിരുന്നു പ്രാതിനിധ്യം ഉണ്ടായിരുന്നത്, അത് കാണാൻ ഒരു മിനിമം പ്രേക്ഷകരും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനത്തെ കഥകളൊന്നും വരുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും താല്പര്യം കുറച്ച് ന്യൂജൻ ആയിട്ടുള്ള ഒരു അടിച്ചു പൊളിച്ചുള്ള ഒരു അങ്ങനത്തെ ഒരു സീക്വൻസ് ആണെന്ന് തോന്നുന്നത്. അപ്പം സാറിന് തോന്നുന്നുണ്ടോ ഇത് മലയാള സിനിമയുടെ ഒരു പ്രതിസന്ധി ഇങ്ങനെയാണ് വന്നതെന്നോ, അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു പ്രാതിനിധ്യം മലയാള സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടുന്നില്ല
അതുകൊണ്ടാണ് പ്രേക്ഷകർ കുറവ് എന്നുള്ളത് അഭിപ്രായം ഉണ്ടോ? തീർച്ചയായിട്ടും. അത് മുമ്പൊക്കെ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടി ഒത്തിരി തിരക്ക് നമുക്ക് അനുഭവപ്പെടാറുണ്ട് തിയേറ്ററിലൊക്കെ തന്നെ. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ആളെ കൊണ്ട് എങ്ങനെയെങ്കിലും തിയേറ്റർ ആ പടം രണ്ടോ മൂന്നോ ആഴ്ച ഓടിക്കുക ഫില്ല് ചെയ്യിപ്പിക്കുക എന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വർക്കുകൾ ഇറങ്ങുന്നില്ല എന്നുള്ള ഒരു പരാതി എനിക്കും ഉണ്ട്. നല്ല വർക്കുകൾ ഉണ്ടാവുന്നില്ല തന്നെയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ശ്രീ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന നമ്മളൊക്കെ കണ്ടു വളർന്ന ജീനിയസ് ആയിട്ടുള്ള ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയൊക്കെ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ട് വളർന്നു വന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആ ഒരു പാറ്റേണിലുള്ള സിനിമകൾ എന്തുകൊണ്ട് അവരുടെ ഇനീഷ്യേഷനിലൂടെ ഇറങ്ങുന്നില്ല എന്ന് പോലുള്ളൊരു വിഷമം നമ്മുടെ മനസ്സിലുണ്ട്. കാരണം അവരൊക്കെ ഇപ്പോഴും സിനിമകൾ ചെയ്യുന്നുണ്ട്, വർഷത്തിൽ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ കഴിവിൻ്റെ പരമാവധി ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിൽ നല്ല നല്ല സിനിമകൾ ഉണ്ടാകാൻ പറ്റും. പക്ഷേ പലപ്പോഴും അങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ കാണുന്നില്ല. പലപ്പോഴും ബിസിനസ് പരമായിട്ടുള്ള സിനിമകളാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള പടങ്ങളാണ് കൂടുതലായിട്ടും വരുന്നത്. നല്ല കഥ, നല്ല കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് ലാലേട്ടനും അതുപോലെ തന്നെ മമ്മൂക്കയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് എന്താണ് അത്രയും വലിയ ആർട്ടിസ്റ്റുകളാണ്, ഒരുപാട് വലിയ കഥാപാത്രങ്ങൾ. തീർച്ചയായിട്ടും നമ്മളൊക്കെ കണ്ടു വളർന്നിരിക്കുന്നത് അവരുടെ സിനിമകളാണ്. അപ്പോൾ ഇനിയുള്ള ഈ ഒരു സമയങ്ങളിലെങ്കിലും അവരുടെ കൈകളിൽ നിന്നും നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന, മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ നമുക്കുണ്ടാവണം. കാരണം നമുക്ക് വരുന്ന തലമുറക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം ഇങ്ങനെയൊക്കെയുള്ള ജീനിയസുകൾ നമുക്കുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ ശ്രീ ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഇനിയെങ്കിലും മലയാളത്തിന് കൊടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം സർ, ഈ സോഷ്യൽ മീഡിയയുടെ ഒരു കടന്നുകയറ്റം ഈ മലയാള സിനിമയെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ് ഇപ്പോൾ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും. കാരണം പണ്ടുകാലത്ത് സിനിമ ഇറങ്ങാനായിട്ട് അതിൻ്റെ ഒരു പോസ്റ്റർ കാണാനായിട്ട് പണ്ടൊക്കെ നോട്ടീസുകളായിരുന്നല്ലോ, ഇപ്പം അതിന് പകരം പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ആ ഒരു നൊസ്റ്റാൾജിയ നഷ്ടപ്പെട്ട് കഴിഞ്ഞു നമുക്ക് എന്തായാലും. പക്ഷേ ഈ സോഷ്യൽ മീഡിയ കൊണ്ട് നമുക്ക് നല്ലതുമുണ്ട്, പ്രത്യേകിച്ചും അല്ലാത്തതും ഉണ്ട്. അപ്പം എത്രത്തോളം ഇത് മലയാള സിനിമയെ ബാധിക്കുന്നു എന്ന് സാറിന് എന്തെങ്കിലും അതിനെക്കുറിച്ചൊരു ഇതുണ്ടോ? എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, പലപ്പോഴും ഒരു മുമ്പൊക്കെ സോഷ്യൽ മീഡിയ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതെന്ന് ഉള്ള കാര്യം വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഒരു സിനിമ തുടങ്ങുന്ന സമയത്ത് തന്നെ അതിൻ്റെ പ്രൊമോഷൻസ് കാര്യങ്ങൾ, അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ സ്റ്റിൽസുകളൊക്കെ തന്നെ നമ്മുടെ മുമ്പിൽ എത്തുകയാണ്. അതിലാരൊക്കെയാണ് അഭിനയിക്കുന്നത്, എന്താണ് അതിൻ്റെ കഥ. അപ്പം ഒരു പുതുമ നഷ്ടപ്പെടുന്നു എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ ആൾക്കാരുടെ ഒരു ധാരണ ഉണ്ട്, ആ ഈ സിനിമ ഇന്നതാണ്, ഇത് നമ്മൾ കാണണോ കാണണ്ടയോ എന്നുള്ളത് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പലരും തീരുമാനിക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിൻ്റെ ലൊക്കേഷൻസ് സ്റ്റിൽസ് ഫോട്ടോസ് ഒക്കെ കാണുന്ന സമയത്തിന് അറിയാം ഇത് ഇന്നതാണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഒരു സർപ്രൈസായിട്ട് വെച്ചിട്ട് അത് ഇറങ്ങിയതിന് ശേഷം കുറച്ചുകൂടെ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തുടക്കം മുതലേ ഇപ്പോൾ അതിൻ്റെ കഥാപാത്രങ്ങളുടെ സെൽഫി എടുത്തിട്ട് സോഷ്യൽ മീഡിയ ഇടുന്നതാണ് പല താരങ്ങളും ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ അത് പലപ്പോഴും ഒരു പുതുമ നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് ഉള്ളത്. ഇനി അടുത്ത ഒരു മൂവിയുടെ എന്താ പ്ലാനിങ് എന്തെങ്കിലും നടക്കുന്നുണ്ടോ? എന്തോ ആണ്? തീർച്ചയായിട്ടും ഒരു വർക്കുകൾ ചെയ്ത് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ അടുത്ത വർക്കിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ത്രെഡ് നമ്മുടെ മനസ്സിലുണ്ടാവും. അത് നമ്മൾ എഴുതിക്കുകയും പിന്നെ അത് ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് തുടക്കം മുതലേ ചെയ്യുന്നത്. അപ്പോൾ അടുത്തതൊരു നെക്സലൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കൂടുതലായിട്ടും ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നമ്മുടെ കേരളത്തിലും പോലും ഈ നക്സലുകളുടെ പ്രഭാവം ഒരുപാട് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ജീവിത രീതി, അവരുടെ മൂമെൻറ്റ്സ്, അവരുടെ കാര്യങ്ങൾ, അവർ പബ്ലിക്കായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻസ് എങ്ങനെയാണ്, അപ്പോൾ അങ്ങനെയുള്ളൊരു സബ്ജക്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞാനതിൻ്റെ ലൊക്കേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പെരുവണ്ണാമൊഴി മുതുകാട് ആ ഒരു ഏരിയയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു വർക്കുകളും അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ഡിഫെൻസിൻ്റെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. ഒരു ഹണി ട്രാപ്സ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയുടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർക്ക് ഈ നെക്സലൈറ്റ് സ്റ്റോറി തന്നെയായിരിക്കും. അപ്പോൾ സാർ, ഈ അവൾ രാജലക്ഷ്മിയുടെ റൈറ്റർ ഡയറക്ടർ അവരെയൊക്കെ കുറിച്ച് ഒന്ന് പറയാമോ? അവരുമായിട്ടാണ് എങ്ങനെയാണ് സിങ്ക് ആയത്, എങ്ങനെയാണ് അവരെ കണ്ടെത്തിയത്? ശ്രീ മോഹനൻ നടുവത്തൂർ ആണ് കഥ എഴുതിയത്. നമ്മുടെ അടുത്തൊരു ചെറിയ ത്രെഡേ ഉണ്ടായിരുന്നുള്ളൂ.
കൺസെപ്റ്റ് പലപ്പോഴും ഒരു കൺസെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വിജയിക്കും എന്നുള്ളൊരു രീതിയിൽ പലപ്പോഴും ഈ സിനിമയുടെ കൺസെപ്റ്റ് നമ്മൾ തന്നെയാണ് ചെയ്യാറുള്ളത്, കൺസെപ്റ്റ് ചെയ്യാറുള്ളത്. പിന്നെ അത് നല്ല ഈ റൈറ്റേഴ്സിനെ കണ്ടെത്തി, ഡയറക്ടറെ കണ്ടെത്തി അത് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ തീർച്ചയായിട്ടും മോനൻ നടുവത്തൂർ ഒരു അധ്യാപകനാണ്, കൊയിലാണ്ടി ആണ്, നടുവത്തൂർ കൊയിലാണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ നാട്. ഒരുപാട് കഴിവുള്ള ഒരു എഴുത്തുകാരനാണ് ശ്രീ മോനൻ നടുവത്തൂർ. ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സഹായ സഹകരണങ്ങൾ പുള്ളിവാൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. കാരണം തുടക്കം മുതലേ ഇത് പൊളിച്ച് എഴുതി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ മൂവിയുടെ, നമുക്കറിയാം ഈ ന്യൂജൻ ആൾക്കാരുടെ ഒരുപാട് സ്റ്റോറികളൊക്കെ കണ്ടുവരുന്ന ഈ ഒരു സമയത്ത് ഈ അവള് രാജലക്ഷ്മി എന്ന് പറയുന്ന ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഓരോ വരികളും വളരെ നന്നായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഡയലോഗ്സ് ആയിക്കോട്ടെ വളരെ നന്നായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മലയാള സിനിമയിൽ വരും കാലങ്ങളിൽ മോനൻ നടുവത്തൂർ നല്ല നല്ല വർക്കുകൾ അദ്ദേഹത്തെ തേടി വരുന്നു. ഇത് ആര് കണ്ടു കഴിഞ്ഞാലും അത് അവർക്ക് നമുക്ക് തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്. ഡയറക്ടർ ശ്രീ വിനീഷ് ആരാധ്യയാണ്. ഒരു ക്ലാസിക്കൽ ടച്ചാണ് കൂടുതലും പുള്ളിക്കാരൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കഴിവുള്ള ഒരു കലാകാരനാണ് അദ്ദേഹം ശ്രീ വിനീഷ് ആരാധ്യ. നേരത്തെ ഒരു പടം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പം അതും നല്ല വിജയമായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടുപേർക്കും ഇവരുടെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നമ്മുടെ ഈ അവൾ രാജലക്ഷ്മിക്കുണ്ട്. അവരുടെയൊക്കെ ഒരുപാട് സഹായ സഹകരണങ്ങൾ കൊണ്ടുകൊണ്ടാണ് നമ്മളിത് മുമ്പോട്ട് കൊണ്ടുപോയത്. ഞാൻ ഈ സിനിമ കണ്ട സമയത്ത് ഇതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതിൻ്റെ പശ്ചാത്തല സംഗീതമാണ്. ഏറെക്കുറെ പിന്നെ കൂടുതൽ ആ നാട്ടിൻ പുറത്തെ ആ പശ്ചാത്തലം, പിന്നെ ആ വീട് ഒക്കെ. അപ്പം എങ്ങനെയായിരുന്നു ഈ മന കണ്ടെത്തിയത്? അതൊരു മനയാണെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. കൊയിലാണ്ടിയിലൊരു മനയിലാണ് ഷൂട്ട് നടന്നിരിക്കുന്നത്. കൊയിലാണ്ടിയിലുള്ളൊരു മനയാണ് ഇതിൻ്റെ ഒരു ഷൂട്ട് നടന്നത്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രത്യേകിച്ച് ഈ ഒരു പഴയ വീടും കുളവും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞപ്പം തന്നെ നമ്മൾ കേരളത്തിൽ എവിടെയാണ് ഇങ്ങനെ ഒരു സ്ഥലം നമുക്ക് കിട്ടുകയാണ്. കാരണം സിനിമയുടെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണല്ലോ അതിൻ്റെ ഒരു ലൊക്കേഷൻസ്. അതെ, ഒരു സീക്വൻസ്, ഒരു ലൊക്കേഷൻ കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു ഇതായിരുന്നു. അപ്പം നമ്മളൊക്കെ ഈ കോഴിക്കോട് ജില്ലക്കാരാണ്, ഞാൻ പയ്യോളിക്കാരനാണ്. അപ്പം ഞങ്ങൾക്ക് വളരെ കംഫർട്ടബിളായിട്ട് വന്ന് വീട്ടിൽ നിന്ന് വന്ന് ചെയ്തു പോകാനും അതുപോലെ തന്നെ ഡിസ്കഷനും കാര്യങ്ങളും ലൊക്കേഷൻസിൻ്റെ ഓരോ ഭാഗങ്ങൾ അവിടെ ചിത്രീകരിക്കുന്നുള്ള കാര്യങ്ങൾ ഡയറക്ടർ തീരുമാനിച്ച സമയത്തൊക്കെ തന്നെ വളരെ അടുത്തായിട്ട് നമുക്ക് ഈ മന കിട്ടി. അത് ഒരു സിനിമയൊന്നും ചെയ്യാത്തൊരു വീടാണ്. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് പേര് ഈ ലൊക്കേഷനെ കുറിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചു, എവിടെയാണ് ഈ ലൊക്കേഷൻ. പക്ഷേ ആ സമയത്ത് ഈ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഞങ്ങളുടെ ഈ വർക്കിന് ശേഷം പിന്നെ അടുത്ത മൂവികളിലൊക്കെ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പോയിട്ട് പിന്നെ ചിത്രീകരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവരുടെയും ഒരുപാട് നല്ല സഹകരണം ഉണ്ടായി. ഈ ഷൂട്ടിൻ്റെ ഇടവേളയിൽ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ചായ കാര്യങ്ങളൊക്കെ ഈ വീട്ടുകാർ തന്നെയാണ് കൊണ്ട് തന്നത്. അപ്പം ഞങ്ങളുടെ ഒരു മെമ്പേഴ്സായി അവളുടെ രാജലക്ഷ്മി ടീമിൻ്റെ കൂടെ തന്നെ ഈ അവരുണ്ടായിരുന്നു, ആ വീട്ടിലുള്ള ചേട്ടനും ചേച്ചിയും. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു ലൊക്കേഷൻ കിട്ടി എന്നുള്ളത് ഭാഗ്യമായിരുന്നു. പിന്നെ ഇതിൻ്റെ പശ്ചാത്തല സംഗീതം, അതിനൊരു ഭയങ്കര ഇമ്പോർട്ടൻസ് ഈ സിനിമയിലുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, അത് കണ്ടപ്പോൾ ഭയങ്കര, ഞാൻ അത് ഈ മണിച്ചിത്രത്താഴ എന്നെ ഏറ്റവും കൂടുതൽ ആ ഒരു സ്വീക്വൻസിലിൻ്റെ സിമിലാരിറ്റി തോന്നിപ്പിച്ചത് തന്നെ ഈ പശ്ചാത്തല സംഗീതമാണ്. അപ്പം അതെങ്ങനെ ഇങ്ങനെ ആയിരിക്കുമോ എന്ന് വേണമെന്ന് സാർ പറഞ്ഞതാണോ അതോ ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്നതാണോ? അല്ല, അതൊക്കെ തീരുമാനിച്ചത് ശ്രീ വിനീഷ് ആരാധ്യയാണ്. പക്ഷേ എൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സംഗീതമാണ്. അപ്പം നമ്മൾ മലയാളത്തിലുള്ള കഴിഞ്ഞു പോയ സിനിമകളുടെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ചിത്രമായിക്കോട്ടെ അതല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ അതിലൊക്കെ പാട്ടിൻ്റെ അതിലൂടെയാണ് അത് അറിയപ്പെടുക. അപ്പം ഞാൻ എൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അവിടെ ഞാൻ എൻ്റെ ഒരു സജഷൻസ് ഞാൻ പറഞ്ഞത്, ഒരു സംഗീതം ആ ഒരു സിനിമയ്ക്ക് അത് തുടക്കം മുതൽ ഒടുക്കം വരെ ആ സംഗീതത്തോടുകൂടി ആ സിനിമ അറിയപ്പെടാനുള്ള ഒരു ഇത് ഞാൻ ഒരു കൺസെപ്റ്റ് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അത് സായി ബാലൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ് അത് ചെയ്തത്. അദ്ദേഹം കോഴിക്കോട് ബേസ്ഡാണ്. അപ്പം വളരെ നന്നായിട്ട് സായി ബാലൻ അത് ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും മുമ്പോട്ടുള്ള കരിയറിൽ ശ്രീ സായി ബാലനും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വർക്കായിരിക്കും അവൾ രാജലക്ഷ്മി. ആരൊക്കെയാണ് ഇതിലെ മറ്റു താരങ്ങൾ? എൻ്റെ കൂടെ ഈ അമ്മ വേഷം ചെയ്തത് അവിടെ തന്നെ കോയി ഗിരിജ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റാണ്. വളരെ അമ്മ വേഷം, അവർ ഒത്തിരി സീരിയൽസിലും ഒക്കെ ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെയും സഹകരണം ഒത്തിരി ഉണ്ടായിരുന്നു ഇതിന്.
പിന്നെ ഇതിൽ കാര്യസ്ഥൻ്റെ വേഷം ചെയ്തത് ചന്ദ്രൻ, അദ്ദേഹം ഒരു അധ്യാപകനാണ്, മോഹൻ നടുവത്തൂരിൻ്റെ കൂടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ ചന്ദ്രൻ മാഷും വളരെ നന്നായിട്ട് ഈ ആ ഒരു കാര്യസ്ഥൻ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും ആദ്യം ചെയ്യുന്ന ഒരാളാന്നുള്ള ഒരു തോന്നലില്ലാതെ വളരെ തന്മയത്വത്തോടുകൂടി ആ കാര്യസ്ഥൻ്റെ വേഷം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതെ, പിന്നീട് ഇതിനകത്ത് വന്നത് പിന്നെ രണ്ട് പൂജയും ശരണിയാണ്. അപ്പം പൂജയെയും ശരണിയെയും കാസ്റ്റിംഗ് ഞാൻ തന്നെയാണ് ചെയ്തത്. കാരണം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു കാസ്റ്റിംഗ് ഇതിനകത്ത് ഉണ്ടാവണം എന്നുള്ളൊരു നിർബന്ധമുണ്ടായിരുന്നു. അപ്പം ഫേസ്ബുക്കുകളിലൊക്കെ തന്നെ ഒത്തിരി ഇപ്പം ന്യൂ ഫേസസ് നമുക്ക് മുമ്പിൽ വരുന്നതുകൊണ്ട് ഞാൻ ആദ്യം ശരണ്യയാണ് എൻ്റെ ഇതിൽ പെട്ടത്. ശരണ്യയുടെ കോണ്ടാക്ട്സ് എനിക്ക് ആയിട്ട് വേണ്ടതെന്നാണ് കിട്ടിയത്. ശരണ്യ ഒത്തിരി നല്ലൊരു ആർട്ടിസ്റ്റാണ്. ഈ അവൾ രാജലക്ഷ്മിയിൽ കൂടുതൽ സ്കോർ ടൈറ്റിൽ ക്യാരക്ടർ എല്ലാവരുടെക്കാളും കൂടുതൽ വേഷം ചെയ്തിരിക്കുന്നത് ശരണ്യയാണ്. ഒരുപാട് ടൈം ഡ്യൂറേഷൻസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒരു ഹീറോ വേഷം ഞാൻ ഇപ്പം എല്ലാ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കഥാപാത്രങ്ങളുടെ ഇമ്പോർട്ടൻ്റ് കൊണ്ട് തന്നെ അപ്പം ഒരു മാറി നിന്ന് ഒരു ജസ്റ്റ് ഒരു കൂടുതലൊരു ഇമ്പോർട്ടൻറ്റ് എൻ്റെ കഥാപാത്രത്തിന് ഒരു കൂടുതൽ ഇമ്പോർട്ടൻസിനെ കാട്ടിയും കൂടുതൽ ശരണ്യയുടെ കഥാപാത്രത്തിനാണ് കൊടുത്തിരിക്കുന്നത്. അതെ, ടൈറ്റിൽ കഥാപാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശരണ്യ ഒരുപാട് ഇപ്പം ശരണ്യ നല്ലൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണ്യയും അതുപോലെ തന്നെ രാജലക്ഷ്മിയായിട്ട് ചെയ്ത പൂജയും അവർക്കിപ്പം വർക്കുകൾ കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. കാരണം രണ്ടുപേരും ശരണ്യ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജ ഓൾറെഡി സീരിയലിൽ നല്ല നല്ല വേഷങ്ങൾ ഇപ്പം കിട്ടി, അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് നല്ല നല്ല വേഷങ്ങൾ പ്ലാറ്റ്ഫോം കിട്ടി എന്നുള്ളത് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അത് പലർക്കും ഒരുപാട് നല്ല ഒരു അഭിപ്രായം ഉണ്ടാകണം. പ്രത്യേകിച്ചും നല്ലൊരു കാസ്റ്റിംഗ് ചെയ്ത് നമ്മൾ മുന്നോട്ട് വരുന്ന സമയത്ത് അവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇനി സാറിൻ്റെ ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ? ഫാമിലി വൈഫ് സവിതയാണ്, സവിത എന്നാണ് പേര്. മകൾ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞു, ഹൗസ് വൈഫാണ്. ജോലി ഉണ്ടായിരുന്നു, ഹൈദരാബാദിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആയിരുന്നു. അപ്പം പ്രത്യേകിച്ച് കൊറോണയുടെ ഒക്കെ സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ മകൾ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞു, സ്നേഹ. മകൻ എട്ടാം ക്ലാസ്സിലാണ് ഇപ്പം, ആശിഷ്. ഇപ്പോൾ ഫുള്ളി ഈ കേരളത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്തു, ഹൈദരാബാദിലായിരുന്നു പിന്നെ കുറേ വർഷങ്ങളായിട്ട്. അപ്പം ഈ കൊറോണയുടെ ഇഷ്യൂസൊക്കെ വന്നപ്പം ഇപ്പം ഇനി നമ്മൾ നാട്ടിൽ തന്നെ നിൽക്കുന്നതാണ് കൂടുതൽ സേഫ് എന്നുള്ളൊരു തോന്നിയത് കൊണ്ട് നാട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തിരിക്കുക. പിന്നെ ഈ അവൾ രാജലക്ഷ്മി എന്ന ഈ മൂവി കണ്ടതിന് ശേഷം പ്രേക്ഷകരുടെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു? പ്രേക്ഷകർ പലപ്പോഴും ഇതിനകത്ത് ഒരുപാട് മസാലകളോ അല്ലെങ്കിൽ ഒരുപാട് വലിയ സീക്വൻസുകളോ ഇല്ലെങ്കിലും ഒരു നല്ല മൂവി കണ്ട ഒരു എന്താണ് ഒരു സന്തോഷം, ഒരു മനസ്സിൽ സന്തോഷം വന്ന നിമിഷങ്ങളാണ് പലരും പറഞ്ഞത്. കാരണം തുടക്കം മുതൽ നമുക്ക് ചെറിയ മൂവിയാണെങ്കിലും ബോറടിപ്പിക്കാതെ ആ ഡ്യൂറേഷനിൽ എന്താണ് അടുത്ത സീക്വൻസ് എന്നുള്ളൊരു സർപ്രൈസോടു കൂടി തന്നെ ആൾക്കാർ കണ്ടു എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ ഒരു മേക്കിംഗ് അങ്ങനെയാണ് അവർ ശ്രീ വിനീഷ് ആരാധ്യ ചെയ്തിരിക്കുന്നത്. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ കൂടുതലായിട്ടുള്ള ചേരുവകളോ മസാലകളോ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ വളരെ കേരളത്തിൻ്റെ എല്ലാ തന്മയത്വത്തോടുകൂടി ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു പഴയ തറവാടിൻ്റെ വീട്ടിലുള്ള എല്ലാ സ്പേസും അദ്ദേഹം യൂസ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു തനി നാടൻ മലയാളി ഇപ്പം നമ്മൾ കൂടുതൽ വിദേശങ്ങളിലും അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ നാട് ഒരുപാട് മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അന്യനാട്ടിലിരുന്നൊക്കെ കൊണ്ട് കാണാൻ പറ്റിയ ഒരു നല്ല ഒരു വർക്കാണ് ഈ അവൾ രാജലക്ഷ്മിയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഒരു ഫീൽസ് എനിക്ക് പേഴ്സണലി തോന്നിയിരുന്നു. എക്സ്പീരിയൻസ്? അതെ അതെ അതെ, നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്നാണ് സാർ പറഞ്ഞത്. അതെ, തീർച്ചയായിട്ടും. എന്താണ് സാറിൻ്റെ ഫ്യൂച്ചർ പ്രോജക്ട്സ്? ഫ്യൂച്ചർ അടുത്തൊരു ഇപ്പോൾ ഈ ഒരു ഡിഫൻസിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഹിന്ദി മൂവിയാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം കംപ്ലീറ്റ് ഹിന്ദിയാണ്. അത് യൂട്യൂബ് റിലീസാണോ? ആ യൂട്യൂബ് റിലീസ് അല്ല, നമ്മളത് ഡിഫൻസിലുള്ള ജവാന്മാർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഹയർ അതോറിറ്റികളിൽ നിന്നുള്ളൊരു പെർമിഷനോടുകൂടി നമ്മൾ ചെയ്യുന്നൊരു വർക്കാണ്. അപ്പോൾ അത് വളരെ നല്ലൊരു കഥാപാത്രമാണ്, ടൈറ്റിൽ കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വഴിതെറ്റിപ്പോയ ഒരു ജവാന്റെ കഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ട്രിബ്യൂട്ടാണ്. അതെ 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 അതെ, ജവാന്മാരുടെ ട്രിബ്യൂട്ടാണ്. അതിൻ്റെ ഏകദേശം വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി, എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ രാജലക്ഷ്മി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന, പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു മൂവിയാണ്. നമ്മൾ മൺചിത്രത്താഴ് കാണുന്ന ആ ഒരു എഫക്റ്റോടുകൂടി ചിലപ്പോൾ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട്, കാരണം ഇത് ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്നു എന്നാണ്, തുടരും എന്നാണ് ഇതിൻ്റെ ലാസ്റ്റിൽ എഴുതി കാണിക്കുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ ആകാംക്ഷാഭരിതമായ രംഗങ്ങളും
കുറേ അല്ലാത്ത കുറേ സ്വീക്വൻസ് എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തി ഇനി ഒരു സെക്കൻഡ് പാർട്ട് സാർ ഒരുങ്ങുകയാണ്. പിന്നെ ജോലിയോടൊപ്പം തന്നെ ഈ കലാപരമായ കലയെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ അത് എത്ര നാൾ കഴിഞ്ഞാലും അതിൽ കൂടെ തന്നെ ജോലിയുടെ കൂടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ആഗ്രഹമാണ് സാറിനുള്ളത്. ആ ഒരു തീരുമാനത്തിലുമാണ് അതിന് എല്ലാവരും ഫാമിലി അടക്കമുള്ള എല്ലാവരും അതിനുള്ള സപ്പോർട്ടും ആണ്. അപ്പോൾ ഈ അവൾ രാജലക്ഷ്മി ഇപ്പോൾ നമ്മുടെ പ്രൈം തിയേറ്ററിനുള്ള വളരെയധികം ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് നല്ല പ്രോജക്ട്സുകൾ ചെയ്യാൻ സാറിന് ജഗദീശ്വരൻ അതിനുള്ള കരുത്തും മനസ്സും എല്ലാം സിറ്റുവേഷൻസും ഒക്കെ തരട്ടെ, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. താങ്ക് യു.